ഒരു രാഷ്ട്രീയ പ്രേരിതമോ ഇല്ല ഇതിൽ. ഇതിൽ ഇതിൽ സർക്കാരിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിക്കെതിരായിട്ടല്ല പ്രശ്നം. പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് ആർക്കും പരാതിയില്ല. വീട് വടക്കാഞ്ചേരിയിൽ മാത്രമല്ലല്ലോ ഉണ്ടാക്കുന്നത്, കേരളത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടല്ലോ. അതിനെക്കുറിച്ചൊന്നും പരാതികൾ വന്നിട്ടില്ലല്ലോ. പരാതി വന്നിട്ടുള്ളത് വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ അഴിമതി നടന്നു എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണല്ലോ. സി പി എമ്മിൻ്റെ ഒരു ചാനലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവും ധനകാര്യമന്ത്രിയും പരസ്യമായി സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് ലൈഫ് മിഷൻ്റെ അഴിമതി നടന്നിട്ടുണ്ട്, 4.25 കോടി രൂപയുടെ അഴിമതി നടന്നു, കൈക്കൂലി കൊടുത്തു എന്ന് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചാണ് സി ബി അന്വേഷണം. അതിനെന്തിനാണ് സി പി എമ്മിന് വേവലാതി? പിന്നെ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ ധാരണ എന്നൊക്കെ പറയുന്നത് അതൊക്കെ വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങളാണ്, മറുപടി അർഹിക്കാത്ത കാര്യമാണ്. ഈ കോലീബി എന്നൊന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇനി വിഡ്ഢികളാക്കാൻ സാധിക്കില്ല. കാരണം കേരളത്തിലടക്കം നിരവധി സ്ഥലത്ത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇന്നും പ്രവർത്തിക്കുന്നുണ്ടെന്നറിയാം. അഖിലേന്ത്യാ തലത്തിലും കോൺഗ്രസ് സി പി എമ്മിൻ്റെ കൂടെയാണ്, സി പി എം കോൺഗ്രസിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്തരം ആരോപണങ്ങൾ വിലപ്പോവാൻ വേണ്ടി പോകുന്നില്ല. ഇതിൽ സി പി എമ്മിന് ഒന്നും മറക്കാനില്ലെങ്കിൽ എന്തിനാണ് സി പി എം ഇങ്ങനെ വേവലാതി കൊള്ളുന്നത്? അപ്പോൾ സി പി എമ്മിൻ്റെ മടിയിൽ കനമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ വേവലാതി. ബി ജെ പിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അബ്ദുള്ള കുട്ടിയെ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആക്കുന്നു, ടോം വടക്കനെ വക്താവാക്കുന്നു. ഫുൾ ബി ജെ പിയിൽ തുടക്കം മുതൽ തന്നെ അല്ലെങ്കിൽ ചെറുപ്പകാലം മുതൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയൊരു അനിഷ്ടമാണ് അത്തരം തീരുമാനങ്ങളിലൂടെ ഉണ്ടാവില്ലേ? ഒരനിഷ്ടവുമില്ല, ഒരു അവഗണനയുമില്ല. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സൂചനയാണ്. കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ ബോധപൂർവം ബി ജെ പിയിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കേരളത്തിലെ ഇരു മുന്നണികളും നടത്തുന്നുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങൾക്ക് ആശ്രയിക്കാവുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് അബ്ദുള്ള കുട്ടിയുടെ ഈ സ്ഥാനലബ്ധിയോടുകൂടി കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിന് ബോധ്യമാവുകയാണ്. ബി ജെ പിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവിയിലേക്ക് ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെ, മലയാളിയായിട്ടുള്ള ഒരാളെ എത്തിക്കുമ്പോൾ അത് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് മോഡി സർക്കാരിലേക്കുള്ള ഒരു പാലമായി അബ്ദുള്ള കുട്ടിക്ക് മാറാൻ സാധിക്കും. ആ ഒരു സൂചനയാണ് നൽകുന്നത്. പിന്നെ പുതിയ ആളുകൾ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അവർക്ക് ചുമതല കൊടുക്കണം. അവർക്ക് ചുമതല കൊടുക്കുമ്പോൾ സ്വാഭാവികം വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മൾ ഉമ്മറപ്പടിയിൽ കസേരയിലിട്ടിരിക്കുകയല്ലല്ലോ ചെയ്യുക, വീട്ടുകാരെന്ന് മാറിക്കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞങ്ങളൊക്കെ വീട്ടുകാരാണ്. പുതിയ ആളുകൾ വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ ഇരിപ്പിടം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മര്യാദയാണ്. ആ മര്യാദ ഇക്കാര്യത്തിലുമുണ്ട്. അല്ല, അവർക്ക് ന്യൂനപക്ഷ സമൂഹത്തിന് ബി ജെ പി അപ്രാപ്യമായിട്ടുള്ള പാർട്ടിയല്ല, അവരോട് കരുതലുള്ള പാർട്ടിയാണ് ബി ജെ പി. ബി ജെ പിയുമായിട്ട് സഹകരിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടുകൂടി ഈ പാർട്ടിയുമായി സഹകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ബി ജെ പിയുമായി സഹകരിക്കുന്നതിൻ്റെ പേരിൽ ഒരു ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ആളുകളും അവരാരും അനാഥമാക്കപ്പെടില്ല എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് അബ്ദുള്ള കുട്ടിയുടെ സ്ഥാനലബ്ധി. Subscribe to our channel by clicking the subscribe button. Click the bell button and enjoy the latest uploads from our channel.